കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ന്യൂയോർക്കിൽ നിന്നാണെന്ന് തോന്നുന്നു ഒരു വിമാനം പുറപ്പെട്ടു. അമേരിക്കൻ വിമാനമാണ്, ധാരാളം യാത്രക്കാർ. അമേരിക്കയിൽ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, ടാക്സിയേക്കാളും ചീപ്പാണ്, ബസ്സിനേക്കാളും ചീപ്പാണ് വിമാനം എന്നുള്ളതുകൊണ്ട് വിമാനം ഫുള്ളായിരിക്കും. ആ വിമാനം പുറപ്പെട്ട് ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൻ്റെ വിമാനങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല. സാധാരണ ടാക്സി മാതിരിയാണ് നമുക്കവിടെ അനുഭവപ്പെട്ടത്. വിമാനം പൊങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്കും പൈലറ്റ് പറഞ്ഞു, വിമാനം എത്തേണ്ടയിടത്ത് എത്തുമെന്ന് തോന്നുന്നില്ല, ഭയപ്പെടാനൊന്നുമില്ല, പരമാവധി ശ്രമിക്കാം, എങ്കിലും വിമാനത്തിന് എന്തര തകരാറുണ്ട്, എവിടെയെങ്കിലും ഇറക്കാൻ ശ്രമിച്ചാലും ചിലപ്പോൾ വിജയിച്ചു എന്ന് വരില്ല, എന്നാലും നമ്മൾ ശ്രമിക്കാം എന്ന യൂഷ്വൽ രീതിയിൽ ആ പൈലറ്റ് യാത്രക്കാർക്ക് എല്ലാം ഇൻഫർമേഷൻ കൊടുത്തു. എന്നിട്ട് യാത്രക്കാരോട് പറഞ്ഞു, ഫ്ലൈറ്റിൻ്റെ ഫോൺ കണക്ഷൻ ഓണാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധുക്കളെ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയണമെങ്കിൽ പറയാം, കഴിയുന്നത്രയും സേഫായിട്ട് നമ്മളുടെ ഫ്ലൈറ്റ് ഇറക്കുന്നുണ്ടായിരിക്കും, ബൈ ചാൻസ് സാധിച്ചില്ലെങ്കിൽ, അപകടം സംഭവിച്ചാൽ നിങ്ങൾക്ക് ബന്ധപ്പെടാനുള്ള സൗകര്യങ്ങൾ ഓൺ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും കരയാനും ഒട്ടഹസിക്കാനും ഭയപ്പെട്ട് വിറങ്ങലിക്കാനും തുടങ്ങിയപ്പോൾ ഒരു അമ്മ, ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സംഭവമാണെന്ന്, കഥയല്ല, ഒരമ്മ വീട്ടിലേക്ക് വിളിച്ച് ഭർത്താവിനോടും മക്കളോടും പറഞ്ഞു, ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു, ഇത്രയും കാലം സ്നേഹിച്ചിരുന്നു, എൻ്റെ ജീവിതത്തിലെല്ലാം എൻ്റെ ഭർത്താവിനും മക്കൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഉപയോഗിച്ചത്, അത് ചെലവഴിച്ചത് അവർക്ക് വേണ്ടിയിട്ടാണ്, പക്ഷേ ഞാൻ എൻ്റെ സ്നേഹം നിങ്ങളോട് പ്രകടിപ്പിച്ചിരുന്നില്ല, ഞാനത് മനസ്സിൽ വെച്ചുകൊണ്ട് സമയമാവുമ്പോൾ പ്രകടിപ്പിക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇപ്പം എൻ്റെ സമയമായിരിക്കുന്നു, ഒരു പക്ഷേ ഞാൻ യാത്ര ചെയ്യുന്ന ഫ്ലൈറ്റ് ഭൂമിയിൽ തൊടില്ല, അത് എക്സ്പ്ലോഡ് ചെയ്യാൻ സാധ്യതയുണ്ട്, എനിക്ക് നിങ്ങളെ സ്നേഹമാണ്, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, പക്ഷേ ഇത്രയും കാലം ഞാനത് പ്രദർശിപ്പിച്ചിരുന്നില്ല എന്നുള്ള ദുഃഖം മാത്രം എനിക്കുണ്ട് എന്ന് പറയലും വിമാനം പൊട്ടിത്തെറിക്കലും ഒരു ഒറിജിനൽ സംഭവമാണ്. ആ സംഭവത്തിൻ്റെ പുറകിൽ ആ അവസാനത്തെ ശബ്ദം വീട്ടുകാർ കേട്ടപ്പോഴും, അമ്മ ഞങ്ങളെ സ്നേഹിച്ചിരുന്നു, ഭാര്യ എന്നെ സ്നേഹിച്ചിരുന്നു എന്ന് ഭർത്താവും മക്കളും മനസ്സിലാക്കുമ്പോൾ അവർക്ക് അവരെ കാണണം, അമ്മയെ കാണണം, ഭാര്യയെ കാണണമെന്ന ആഗ്രഹം അസാധാരണമായിട്ടുണ്ടായി എങ്കിലും കാണാൻ സാധിച്ചില്ല, ചിന്നിച്ചിതറി ആ വിമാനത്തിൽ കത്തിചാരമായിട്ട് അമർന്നു ആ സ്ത്രീയുടെ. പക്ഷെ ആ ശബ്ദം അത് ഇന്നും സമൂഹത്തിൽ മാറ്റൊലികൊള്ളുന്നു അമേരിക്കയിൽ. അപ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ സ്നേഹം ഉണ്ടായാൽ മാത്രം പോരാ, സ്നേഹം പ്രകടിപ്പിക്കണം, വാക്കുകളിലൂടെയും നമ്മുടെ ബോഡി ലാംഗ്വേജിലൂടെയും സ്നേഹം പ്രകടിപ്പിക്കണം. എൻ്റെ മനസ്സിൽ നിന്നോട് ഇഷ്ടമുണ്ട് എന്ന് എനിക്കറിയാം, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല, ഇന്നത്തെ ലോകം അതല്ല, ഞാൻ സത്യസന്ധനാണെങ്കിൽ സത്യസന്ധനാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തണം, ഞാൻ ധർമ്മബോധമുള്ളവനാണെങ്കിൽ ധർമ്മബോധമുള്ളവനാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തണം, ഞാൻ പങ്ച്വലാണെങ്കിൽ കൃത്യനിഷ്ഠയുള്ളവനാണെങ്കിൽ കൃത്യനിഷ്ഠയുള്ളവനാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തണം, എനിക്ക് സ്നേഹം ബഹുമാനം ആദരവ് കടമ കടപ്പാട് ഇത് ആരോടെങ്കിലും ഉണ്ടെങ്കിൽ അതുണ്ടെന്ന് ബോധ്യപ്പെടുത്തുകയും കൂടി വേണം. അതുണ്ടെന്ന് ബോധ്യപ്പെടുത്താനാണ് പലപ്പോഴും പല ചടങ്ങുകളും നമ്മൾ വയ്ക്കുക, പൊന്നാടെ അണിയിക്കലും ബൊക്കെ കൊടുക്കലും പൂർണ്ണകുംഭത്തിലൂടെ സ്വീകരിക്കലും, നമ്മൾ പല രീതിയിലുള്ള പ്രകടനം നടത്തുന്നത് സ്നേഹവും ബഹുമാനവും ഉണ്ടെന്ന് ഒന്ന് തോന്നിപ്പിക്കാനും കൂടി ആ സമൂഹത്തിൻ്റെ മുമ്പിലും അല്ലാതെയും അത് പ്രദർശിപ്പിക്കാനും കൂടിയാണ്. തിരിച്ച് വീട്ടിലേക്ക് വരികയാണെങ്കിൽ അമ്മയ്ക്കും അച്ഛനും മക്കളോട് സ്നേഹം ഉണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ച് ഞാൻ പുറത്ത് കാണിക്കാതെ ഇരിക്കുകയാണ് എന്ന് പറയരുത്. നമ്മൾ മനസ്സിൽ വെച്ച് പുറത്ത് കാണിക്കുക തന്നെ വേണം, മനസ്സിലും ഉണ്ടാവണം പുറത്തും ഉണ്ടാവണം, അതല്ലെങ്കിൽ പിന്നീട് നമുക്ക് അവരോട് സ്നേഹമുണ്ട് ബഹുമാനമുണ്ട് ഇഷ്ടമുണ്ട് എന്നുള്ളത് കാണിക്കാൻ അവസരം കിട്ടിയെന്ന് വരില്ല. വളരെ വൈകിക്കഴിഞ്ഞാൽ ജസ്റ്റിസ് ഡിലെയ്ഡ് ഈസ് ജസ്റ്റിസ് ഡിനൈഡ് എന്ന് പറയുന്ന ലെവലിലേക്ക് വന്നു കഴിഞ്ഞിട്ട് മക്കൾക്ക് അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും സ്നേഹവും ബഹുമാനവും ഒന്നും താല്പര്യവും ഇല്ലാത്ത കാലത്ത് സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് അടുത്തുപോയാൽ അവർ സ്വീകരിച്ചു എന്ന് വരില്ല എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. പ്രണാമം.